വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു ഗ്ലേസ്റ്റ. ഐ ആം ജിൻഷ. ഇന്ന് നമ്മളൊരു കുഞ്ഞു ഹെയർ കെയർ ടിപ്പാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഹെയർ കെയർ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്യുക, അതിൻ്റെ കമൻ്റ് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വിടുകയാണെങ്കിൽ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നത്തെ 2 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗുവാ ലീഫ് പ്ലസ് ഫെനുഗ്രീക്ക് ആണ്. ഉലുവ ആൻഡ് പേരയില. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻഗ്രീഡിയൻസിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ് ആവശ്യാനുസരണം. അപ്പോൾ 1 കപ്പ് വെള്ളം ഒരു അരക്കപ്പ് ആവും വരെ നമ്മളിത് ഒന്ന് ബോയിൽ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. 1 കപ്പ് വെള്ളത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ ഫെനുഗ്രീക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലധികം വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ ഗുവാ ലീഫ് ഒന്ന് പിച്ചി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 2 ഇൻഗ്രീഡിയൻറ്റിൻ്റെ ഫ്ലേവർ അതിലേക്ക് കിട്ടുന്ന വിധം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു 20 മിനിറ്റോളം നന്നായിട്ട് തിളച്ച് ഒരു കപ്പ് വെള്ളമുള്ളത് ഒരു അരക്കപ്പ് ആവും വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വാട്ടറിൽ ചേഞ്ച് കാണാം. അതിനനുസരിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതിയായിരിക്കും. പേരയിലയുടെ ഗുണങ്ങൾ അനവധിയാണ്. നമുക്കറിയാം, പിമ്പിൾസ് പോകാൻ പോലും നമുക്കിത് മരുന്നായിട്ട് നമ്മുടെ ഫേസിൽ അരച്ച് തേച്ച് കൊടുക്കാവുന്നതാണ്. പിമ്പിൾസ് വളരെയധികം ഇല്ലാണ്ടാവാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നാച്ചുറൽ ആയതുകൊണ്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും പേടിക്കാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതുമാണ്. ഇതിൽ വൈറ്റമിൻ ബി, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലാണ് ഇതൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഹെയറിന് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഗുവാ ലീഫ്. നല്ല ഹെൽത്തി സ്കാൽപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് പേരയില ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഹെയർ മാസ്കും ഹെയർ സിറമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഗുണകരമായിട്ട് ഭവിക്കും. ഗുവാ ലീഫിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ബി, വൈറ്റമിൻ സി എന്നിവയുടെ ഉയർന്ന അളവ് നമ്മളെ ഹെയർ ഗ്രോത്ത് ഓവറാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡാൻഡ്രഫ് റിമൂവ് ആവാനും ഗുവാ ലീഫ് യൂസ് ചെയ്തുകൊണ്ടുള്ള ഹെയർ മാസ്കുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ച് നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ. ആരോഗ്യത്തിനും മുടിക്കും ചർമ്മത്തിനും ഒരുപോലെ ഉലുവ മികച്ചതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മെയിൻലി സ്ത്രീകൾക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമ്മൾ ഉലുവയുടെ ഓരോരോ ഡിഷൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. ഹെയർ സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ഉലുവയുടെ പ്രയോഗം നമ്മുടെ ഹെയറിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉലുവയും ഗുവാ ലീഫും ഒരുപോലെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും ഒരേപോലെ ഓരോ ഗുണങ്ങൾ തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മൾ പ്രമേഹമൊക്കെ ഉള്ളവർ ഗുവാ ലീഫ് തിളപ്പിച്ച വെള്ളമാണ് കുടിക്കാറ്. അതിന് നല്ലൊരു ഹോം റെമഡിയാണ് പേരയില തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുമ്പിട്ട് നിന്നതിന് ശേഷം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം സ്കാൽപ്പിലൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാണ്ട് കട്ടിയുള്ളതൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. ഹെയർ സ്കാൽപ്പ് ടു ഹെയറിൻ്റെ ടിപ്പ് വരെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പിന്നീട് ഒന്നുകൂടെ ബാക്കി വന്ന എല്ലാം കൂടെ തലയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ജസ്റ്റ് വീഡിയോയിൽ എടുത്തപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് നിങ്ങളും അങ്ങനെ ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഉണ്ടാവും, അത്യാവശ്യം നമ്മുടെ തല മൊത്തത്തിലൊന്ന് നനയാൻ മാത്രം ഉണ്ടാവും. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് കമൻ്റ് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും സീ യു, ബൈ.